അബോർഷന് നമ്മുടെ ശരീരം നൽകുന്ന ചില സൂചനകളുണ്ട്. ഇത് ഓരോ സ്ത്രീകളും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അബോർഷൻ 2 തരത്തിലാണ് ഉണ്ടാവുന്നത്. തനിയെ അബോർഷനായി പോകാറുണ്ട്. മറ്റൊന്ന് കുട്ടികൾ വേണ്ട എന്ന് വെച്ചിട്ട് അബോർഷൻ ചെയ്യുന്നവരുമുണ്ട്. ഒരു സ്ത്രീ ഗർഭിണിയായതിനു ശേഷം 20 ആഴ്ചയ്ക്കുള്ളിൽ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നതിനെയാണ് അബോർഷൻ എന്ന് പറയുന്നത്. ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടല്ലാതെ കുരുന്നുകളെ കൊല്ലുന്നത് പാപം ആണെന്നോർക്കുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അബോർഷൻ നടക്കുന്നതിന് മുന്നോടിയായി നമ്മുടെ ശരീരം നമുക്ക് തരുന്ന കുറച്ച് സൂചനകളാണ്. ഇത് മനസ്സിലാക്കി കൃത്യസമയത്ത് വൈദ്യസഹായം നേടിയാൽ ചില കേസുകളിൽ അബോർഷൻ നടക്കുന്നത് നമുക്ക് തടയാൻ കഴിയും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നോക്കാം എങ്ങനെയാണ് അബോർഷൻ സംഭവിക്കുന്നത് എന്ന്. ഗർഭപാത്രത്തിൻ്റെ സങ്കോച വികാസങ്ങളുടെ ഫലമായിട്ടാണ് പെൺകുട്ടികളിൽ ആർത്തവം, പ്രസവം ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ബ്ലഡ് പുറത്തു പോകുന്നത്. ഗർഭം ധരിച്ചതിന് ശേഷം ഇങ്ങനെയുള്ള സങ്കോചം ഉണ്ടായാൽ ഇത് അബോർഷൻ്റെ ലക്ഷണമായി കണക്കാക്കാം. മറ്റൊരു പ്രധാന ലക്ഷണം രക്തസ്രാവമാണ്. ഗർഭപാത്രത്തിൻ്റെ സങ്കോച വികാസവും കൂടെ ചെറിയ രീതിയിലെങ്കിലും ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ ഇതൊരു ലക്ഷണം തന്നെയാണ്. ചെറിയ വേദനയും സ്പോട്ടിങ്ങും മാത്രമാണെങ്കിൽ അത് സാധാരണമാണ്. അബോർഷൻ ഉണ്ടാവുന്ന സമയത്തെ രക്തം തെളിഞ്ഞ ചുവപ്പ് നിറമായിരിക്കും. എന്നാൽ കടും ചുവപ്പ് കളറുള്ള രക്തം സ്പോട്ടിംഗ് ആവാം. അടുത്ത ഒരു പ്രധാന ലക്ഷണമാണ് വേദന. വയറിനും അടിവയറിനും ഒക്കെ വേദനയുണ്ടാവാം. ഇടുപ്പിലും വയറിലും അടിവയറ്റിലും ഉണ്ടാകുന്ന വേദന അബോർഷൻ്റെ ലക്ഷണമാണ്. അതോടൊപ്പം തന്നെ കാൽ കഴയ്ക്കുക, പുറം വേദന, നടുവേദന എന്നീ ലക്ഷണങ്ങളും കാണിക്കും. ഈ ലക്ഷണങ്ങളോട് ഒപ്പം തന്നെ ചിലർക്ക് ഓക്കാനം, ഛർദി എന്നിവയും ഉണ്ടാകും. കട്ടിയായി ബ്ലഡ് ക്ലോട്ട് പുറത്തു പോവുക, വജൈനയിൽ നിന്നുണ്ടാകുന്ന ഡിസ്ചാർജിൻ്റെ നിറം മാറി റോസ് അല്ലെങ്കിൽ ഇളം ചുമപ്പ് കലർന്നു പോവുക, ഇതൊക്കെ അബോർഷൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി അബോർഷൻ ഉണ്ടാകാൻ ചാൻസ് കൂടുതൽ എങ്ങനെയുള്ള ആൾക്കാരിലാണെന്ന് നമുക്ക് നോക്കാം. ഗർഭം ധരിക്കുന്ന പ്രായം കൂടുതലാവുക, പുകവലി, മദ്യപാനം, അതുപോലെ തന്നെ നാർക്കോട്ടിക് ഡ്രഗ്സ് ഉപയോഗിക്കുക, ഗർഭപാത്രത്തിൽ ഉണ്ടാകുന്ന ക്ഷതം, റേഡിയേഷൻ എക്സ്പോഷർ ഉണ്ടാവുക, ഗർഭം ധരിക്കുന്ന അമ്മയുടെ ഭാരം അമിതമാകുക, യൂട്രസിൻ്റെ ഘടനയിൽ ഉണ്ടാകുന്ന വൈകല്യങ്ങൾ, ഇത്രയുമാണ് പ്രധാനമായും അബോർഷനിലേക്ക് വഴിവെക്കുന്നത്.